രാഷ്ട്രീയം നല്ല ബിസിനസ്സും വരുമാന മാർഗവുമായി കാണുന്നവരാണ് നമ്മുടെ നേതാക്കളിൽ പലരുമെന്ന് ജനങ്ങൾക്ക് ആക്ഷേപമുണ്ട്. എന്നാൽ നാല് തലമുറയ്ക്കുള്ള പണം ബിസിനസ്സിലൂടെ സമ്പാദിച്ച ശേഷം രാഷ്ട്രീയത്തിൽ വരുന്നവരുടെ ഉദ്ദേശം എന്തായിരിക്കും? പണം കൊണ്ട് എല്ലാം നേടാൻ കഴിയുമോ? അല്ലെങ്കിൽ പണം ഉണ്ടെങ്കിലും ചെയ്യാൻ പാടില്ലാത്ത ചിലതുണ്ടോ? വിമർശനങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ ചോദ്യങ്ങൾ ഇന്ന് നേരിടുന്നത് സംസ്ഥാന മന്ത്രി ശ്രീ തോമസ് ചാണ്ടി നെരെചൊവ്വയിൽ. കുട്ടനാട്ടിൽ ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധിയായിട്ടാണ് താങ്കൾ ഇത്രയും കാലം നിന്നത്. കാര്യമായ എതിർപ്പൊന്നും ഉണ്ടാവാതെ കാത്തു. ഒരുപക്ഷെ ഒരു ബിസിനസ്സുകാരൻ്റെ മെയ് വഴക്കവും അതിന് സഹായിച്ചിട്ടുണ്ടാവാം. പക്ഷെ ഇപ്പോൾ എല്ലാ ആരോപണങ്ങളും ഒരുമിച്ച് എന്തുകൊണ്ട് വരുന്നു? എനിക്കെതിരെ ഒരു ആരോപണവും എൻ്റെ ജീവിതത്തിൽ വരാൻ ഈ ഈ ഇന്ത്യ മഹാരാജ്യത്ത്, കാരണം ഞാനിവിടെ ബിസിനസ് ചെയ്തിട്ടില്ലല്ലോ, ഒരു ബിസിനസ് ചെയ്യുന്ന രാജ്യത്താണ് ഒരാരോപണം വരാം. ഇവിടെ ഒരാരോപണം വന്നിട്ടില്ല. ഏതോ ഒരു ചാനൽ വിവരക്കേട് എഴുതി കാണിക്കുന്നു, എന്താ പ്രതികരിക്കാത്തതെന്ന് ചോദിക്കുന്നു. ഞാൻ ഇതിനെല്ലാം പ്രതികരിക്കാൻ പോകണോ? താങ്കൾക്ക് അംഗീകാരമുണ്ട്, താങ്കൾക്ക് പണമുണ്ട്, അതുകൊണ്ട് ഈ കേരളത്തിൽ എന്തുമാവാം എന്ന് താങ്കൾ വിചാരിക്കുന്നുണ്ടോ? അല്ല, ഈ ചാനലിൽ എഴുതി കാണിക്കുന്നതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എന്തുവാകാമെന്ന് പറഞ്ഞില്ലല്ലോ. ഞാൻ പാവങ്ങളെ എൻ്റെ വിദേശ രാജ്യത്ത് സ്കൂൾ തുടങ്ങിയ കാലം മുതൽ അവിടുന്ന് കിട്ടുന്ന ലാഭത്തിൻ്റെ ഒരു വീതം എൻ്റെ മാതാവ് പറഞ്ഞ പോലെ മാറ്റിവെച്ച് ദാവീദ് പുത്ര ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറഞ്ഞ് ഞാൻ പാവങ്ങൾക്ക് കൊടുക്കുന്നയാളാണ്. എന്തുമാകാമെന്ന് എന്നെ ഒരു ഒരു അഹങ്കാര മനസ്ഥിതിയൊന്നും എനിക്കും ഇല്ല, ഞങ്ങളുടെ കുടുംബക്കാർക്കും ഇല്ല. എല്ലാവരുമായി നമുക്ക് ബന്ധമുള്ളപ്പോൾ, എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളാകുമ്പോൾ ഒരുപക്ഷെ അതിൻ്റെ ഒരു പരിരക്ഷ നമുക്ക് തന്നെ തോന്നും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നിയമലംഘനം നടന്നാൽ പോലും ആരും ഒന്നും ചെയ്യില്ല എന്നും തോന്നാം. ഇപ്പോഴാണെങ്കിൽ താങ്കൾ ഒരു മന്ത്രിയും കൂടിയാണ്. അപ്പോൾ അതിൻ്റെ മറവിൽ താങ്കൾ ചില നിയമലംഘനങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നതാണ് ചോദ്യം. അല്ല, ഞാൻ ചോദിക്കട്ടെ, കേരള നിയമസഭയിൽ ആരാണ്ട് എഴുതി കൊടുത്തത് വെച്ചുകൊണ്ട് പ്രതിപക്ഷം ഒരു അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് തന്നു. അതിന് മുഖ്യമന്ത്രി എന്നോട് മറുപടി പറയാൻ പറഞ്ഞു. ഞാൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, പ്രതിപക്ഷ നേതാവ് അങ്ങ് ഈ പുറയിരിക്കുന്ന ആരെയും വിളിക്കണ്ട, കാരണം അവർ വന്നാൽ എനിക്ക് അനുകൂലമായി സംസാരിച്ചെന്നിരിക്കും. വേണ്ട, ആ പ്രതിപക്ഷത്തു നിന്ന് തന്നെ ഒരു 4-5 MLA ചെറിയ വിവരമുള്ളവരെ കൂട്ടിക്കൊണ്ടങ്ങ് ആലപ്പുഴ വരിക. ആലപ്പുഴ ജില്ലാ കളക്ടറേയും RDO തഹസീൽദാരെയും കുട്ടനാട്ടിലെ വില്ലേജ് ഓഫീസർമാരെയും എല്ലാം കൂടെ വിളിച്ചിട്ട് ഒരു സെൻറ്റ് ഭൂമി ഞാൻ എവിടെയെങ്കിലും കയ്യേറിയതായിട്ടോ, ഒരു സെൻറ്റ് ഭൂമി ഇല്ലീഗലായിട്ട് ഞാൻ എവിടെ എന്തെങ്കിലും ചെയ്തിട്ടുള്ളതായിട്ടോ കാണിച്ചാൽ മന്ത്രി സ്ഥാനം രാജിവെച്ച് MLA സ്ഥാനം രാജിവെച്ച് ഞാൻ വീട്ടിൽ പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് പ്രതിപക്ഷം സ്തബ്ധരായിട്ടിരുന്നില്ലേ? ഇപ്പോൾ താങ്കളുടെ റിസോർട്ടിലേക്കുള്ള റോഡ് താങ്കൾ തന്നെ പണം മുടക്കി നന്നാക്കി എന്ന് പറയുന്നു. അതൊരു വിവാദമായി. താങ്കൾക്ക് പറയാം ആർക്കും നഷ്ടമില്ലാത്ത കാര്യമാണല്ലോ എന്ന്. പക്ഷേ ഒരു മുനിസിപ്പാലിറ്റിയുടെ റോഡ് താങ്കൾ പണം മുടക്കി നന്നാക്കുന്നതിനകത്തൊരു പ്രോട്ടോകോൾ പ്രശ്നമുണ്ട്. അപ്പോൾ പണമുണ്ട് എന്ന് വിചാരിച്ചിട്ട് എന്തും ഏറ്റെടുത്ത് ചെയ്യണമെന്നുണ്ടോ? അല്ല, എൻ്റെ റിസോർട്ടിലേക്ക് മുഖ്യമന്ത്രി വരുന്നു. മുഖ്യമന്ത്രി വരുമ്പോൾ അവിടെ എവിടെയും കുഴി കണ്ടാൽ അത് പിന്നെ അടയ്ക്കാൻ പറഞ്ഞാൽ അത് അടയാതെ കിടന്നാൽ ആ നാണക്കേട് എനിക്കായതുകൊണ്ട് അതിന് തന്നെ അതിനു വല്ല 50,000 രൂപയോ 35,000 രൂപയോ മുടക്കി ഇച്ചിരി മെറ്റല് പിന്നെ കലക്കി അവിടെ ആ റോഡ് കുഴിയടച്ചതൊന്നും അങ്ങനൊന്നും വലിയ നാട്ടുകാർ വാരെ ഒഴിച്ചു വെക്കുന്നില്ലേ? ഇല്ല, നാട്ടുകാർക്ക് അത് പ്രശ്നമല്ലായിരിക്കും. നാട്ടുകാരാ ചെയ്തത്, നാട്ടുകാർ ഫ്രീ ആയിട്ട് ഹെൽപ്പ് ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഞാൻ പറഞ്ഞത് താങ്കളെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയ തുക കൊണ്ട് സാധിക്കാവുന്ന കാര്യങ്ങൾ മാത്രമേ ഇതൊക്കെ ഉള്ളൂ. പക്ഷേ ആ പണം കൊണ്ട് മാത്രമല്ല കാര്യങ്ങൾ നടക്കേണ്ടത്. ഇവിടെ ചില നിയമങ്ങളുണ്ട്, ചില കീഴ്വഴക്കങ്ങളുണ്ട് എന്ന് താങ്കൾക്ക് തോന്നുന്നില്ലേ? അല്ല, എന്ത് കീഴ്വഴക്കം? റോഡ് പിന്നെ കുഴിഞ്ഞു കിടക്കുന്നത് കണ്ടാൽ നന്നാക്കുന്നത് അത് പിഴപ്പള്ളി റോഡല്ലല്ലോ, ആലപ്പുഴ മുനിസിപ്പാലിറ്റി റോഡല്ലേ? അപ്പോൾ അത് അതിൻ്റെ ആ നാട്ടുകാർ തന്നെ സഹായിച്ചത്, നാട്ടുകാർ തന്നെ പറഞ്ഞ സാറേ കഴിയും. ഇപ്പം ഞാനവിടെ ഒരു നാട്ടുകാർ വന്നേച്ച് തോണിയിട്ട് തരണമെന്ന് പറഞ്ഞു, ഞാൻ എൻ്റെ കാശ് മുടക്കി ഒരു തോണിയിട്ട് കൊടുത്തു. വേറൊരിടത്ത് പാലം വേണമെന്ന് പറഞ്ഞു, ഞാനൊരു പാലം ഇട്ട് കൊടുത്തു. അതിനകത്ത് തെറ്റെന്താ? റിസോർട്ടിലേക്കുള്ള റോഡ് താങ്കൾ പറയുന്ന നിയമപരമായിട്ട് അതിനകത്ത് യാതൊരു തെറ്റുമില്ലെന്നാണ്. ഇപ്പോൾ റിസോർട്ടിലേക്കുള്ള റോഡിൻ്റെ നിർമ്മാണം തന്നെ ടെൻഡർ വിളിക്കാതെയായിരുന്നു. ഇപ്പോൾ ടെൻഡർ വിളിക്കാൻ, നിയമപരമായിട്ട് ടെൻഡർ വിളിക്കാനുള്ള ബാധ്യത ഇല്ല എന്ന് തന്നെ പറയാം. പക്ഷേ താങ്കളുടെ റിസോർട്ട് വരെ ആ റോഡുള്ളൂ എന്ന ആളുകളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ ഏതെങ്കിലും കാലത്ത് ആ റോഡ് നീട്ടുമായിരിക്കും. 100% തെറ്റാണ് ഈ പറയുന്നതല്ല. അത് ടെൻഡർ വിളിച്ച് ലൈസൻസുള്ള കോൺട്രാക്ടറാണ് പണി ചെയ്തിരിക്കുന്നത്. ടെൻഡർ വിളിക്കുമ്പം ഈ മന്ത്രിസഭയല്ല, ടെൻഡർ വിളിക്കുമ്പോഴും വർക്ക് ഏൽപ്പിക്കുമ്പോഴും അത് AS കിട്ടുമ്പോൾ അത് 2015 കേബാബുവാണ് 28,50,000. 28,50,000 വർക്കൊന്നും ടെൻഡർ വിളിക്കാൻ ചെയ്യാൻ ഒക്കത്തില്ല. സ്പീഡ് ലോഞ്ച് ഉള്ളതുകൊണ്ട് റിസോർട്ട് തുടങ്ങിക്കഴിഞ്ഞ് ഒരുപാട് ഹാർട്ട് പേഷ്യൻസിനെ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്, ഗർഭിണികളെ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു,
ഇപ്പം ഈ ആംബുലൻസ് ഒക്കെ ഉള്ള കാലമാണല്ലോ ലക്ഷ്മണ, നമുക്ക് ഓ മുനിസിപ്പാലിറ്റിയിലൊന്നും ഒന്നും ഉടനെ ഒന്നും കാശ് കിട്ടി, റോഡുണ്ടാകാൻ പോകുന്നില്ല. സാർ ആരോടെങ്കിലും എം പിമാരോട് ചോദിക്കാൻ അദ്ദേഹമാണ് എന്നെ അഡ്വൈസ് ചെയ്തത്. അങ്ങനെ റിസോർട്ടിൽ കഴിക്കാൻ വന്ന രണ്ട് എം പിമാരോട് കാശ് ചോദിച്ചു, അവർ തന്നു. അത് ഉപഭോക്തൃ സമിതി എടുത്ത് പാടശേര കമ്മിറ്റിയുടെ പ്രസിഡൻറ്റുമാരാണ് അതിന് നേതൃത്വം കൊടുത്ത് ഒരു സ്ട്രക്ചറുണ്ടാക്കി. സ്ട്രക്ചറുണ്ടാക്കി കഴിഞ്ഞപ്പം ലോറിയും കയറ്റിക്കൊണ്ട് വരുന്നുണ്ട് എൻ്റെ ആ മൂല വരെ. കാരണം കൃഷിക്കാരൻ തലേ ചുമ്മി ചാക്കിനകത്ത് ഒരു കിലോമീറ്റർ നടന്നാ ഇത് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അതെ, ഞാൻ ചോദിക്കുന്നത് ജനങ്ങൾ പാർക്കുന്ന ഒരു സ്ഥലത്തേക്കുള്ള റോഡിൻ്റെ നിർമ്മാണം താങ്കളുടെ റിസോർട്ടിൻ്റെ വാതുക്കൽ എങ്ങനെയാണ് അവസാനിക്കുക? ഇല്ലല്ലോ, അങ്ങേയറ്റത്ത് ഇപ്പം ഇതിൻ്റെ പേര് തന്നെ വലിയ കിളം സീറോ ജെട്ടി എന്നാണ്. ആ സീറോ ജെട്ടിയിൽ ചെന്ന് ഇപ്പം 108 ആംബുലൻസ് പേഷ്യൻസിനെ കൊണ്ട് പോകുന്നുണ്ടല്ലോ. പക്ഷേ സീറോ ജെട്ടി വരെ ഈ ടാറിട്ട റോഡ് ഇല്ലല്ലോ. ഇപ്പോൾ താങ്കളുടെ റിസോർട്ട് വരെയല്ലേ ഉള്ളി റോഡുള്ളൂ? കാരണം പറഞ്ഞുതരാം. ബാബു എസ് തരുന്ന 2015 2015 ജൂലൈയിലാണ്. 2015 ഈ പണി നടന്നില്ല, 16 ഈ പണി നടന്നില്ല, 17 നടന്നില്ല, ഇപ്പോഴാണ് നടക്കുന്നത്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പം ഞാൻ ചോദിക്കുന്നേ, അന്നത്തെ റേറ്റിൽ ഈ ജോലി ഇന്നത്തെ റേറ്റിൽ ആരെങ്കിലും ചെയ്യുമോ? അപ്പോൾ എൻജിനീയർമാർ കണക്ക് കൂട്ടിയപ്പം സോളിങ് അങ്ങ് അറ്റം വരെ ഇട്ടു, മെറ്റൽ ഇട്ടു, റെഡിയാക്കി. ടാറിങ് സാറേ 373 മീറ്റർ ചെയ്യാനുള്ള കാശേ ഉള്ളൂ. അത്രയും ചെയ്തപ്പോൾ എൻ്റെ റിസോർട്ടിൻ്റെ അടുത്ത് വരെ വന്നു. അത് ഞാൻ ഉടനെ തന്നെ അതിനുള്ള ഉത്തരവാദിത്തമുള്ള ഫിഷറീസിൻ്റെ ആളുകളെ വിളിച്ച് പറഞ്ഞ് ആ പണി ഇപ്പോൾ ഉടനെ തന്നെ നടക്കും. അത് 3 കൊല്ലം താമസിച്ച് എൻ്റെ കുറ്റമല്ലല്ലോ. ബാക്കി റോഡ് ഉടൻ തന്നെ പൂർത്തിയാക്കുമെന്ന് താങ്കൾക്ക് ഉറപ്പുണ്ട്? ഉറപ്പല്ലേ. കായൽ കയ്യേറിയെന്ന ആരോപണം വന്നപ്പോൾ താങ്കൾ പൂർണ്ണമായും അത് നിഷേധിച്ചു. അങ്ങ് തെളിയിച്ചു കഴിഞ്ഞാൽ താങ്കൾ മന്ത്രിപദമല്ല MLA പദം തന്നെ വിടാം എന്ന് താങ്കൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. പക്ഷേ ആലപ്പുഴ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഈ റിസോർട്ട് സംബന്ധിച്ച രേഖകളെല്ലാം അപ്രത്യക്ഷമായി, 32 ഫയലുകൾ അപ്രത്യക്ഷമായി. അപ്പോൾ ദുരൂഹതയുണ്ട് എന്ന് തന്നെയല്ലേ അതിൻ്റെ അർത്ഥം? അല്ല, കായലും കയ്യേറ്റവും ആലപ്പുഴ മുനിസിപ്പാലിറ്റി കായൽ ഇറിഗേഷൻകാരുടെ അല്ലേ? കായൽ ഇറിഗേഷൻകാരുടെ അല്ലേ? കായൽ കയ്യേറാനൊക്കത്തില്ലല്ലോ. കാരണം എൻ്റെ റിസോർട്ടിൻ്റെ ബോർഡറിലെല്ലാം എന്നേക്കാൾ പ്രായമുള്ള തെന്ന് നിപ്പുണ്ട്. കയ്യേറ്റം എന്നും നടന്നു എന്നതല്ല, അത് സംബന്ധിച്ചുള്ള ഫയലുകൾ എങ്ങനെയാണ് കാണാതാവുന്നത്? അല്ല, ഞാൻ ചോദിക്കുന്ന കേരളത്തിൽ 1000 മുനിസിപ്പാലിറ്റികളുണ്ട്, ഇതിൻ്റെയൊക്കെ ഫയൽ സൂക്ഷിക്കുന്ന ജോലി എനിക്കാണോ? ആലപ്പുഴ മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് ഇപ്പം കോൺഗ്രസ്സുകാരെ, അവർക്ക് എന്നോട് വലിയ താല്പര്യം കാണത്തില്ല. അതുകൊണ്ടൊരു വാർത്ത സൃഷ്ടിച്ചെന്നല്ലാതെ അവിടുന്ന് ഒരു ഫയൽ വോട്ടിൻ്റെ കടലാസ് പോലും പോകത്തില്ലെന്ന് എനിക്കറിയാം. താങ്കൾ മുമ്പ് UDFലായിരുന്നു, UDFലുള്ള പല ആളുകളും താങ്കളുടെ അടുത്ത സുഹൃത്തുക്കളുമാണ്, അതുകൊണ്ട് അവർ തന്നെ മാറ്റിയതാണെന്നും വരാം, അങ്ങനെയുണ്ടോ? അല്ല, എനിക്കിതിന് മറുപടി പറയാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം എനിക്ക് ഞാൻ 2002 മുതൽ 2003 തുടങ്ങി, അതിന് മുമ്പേ അവർ നമ്പരിട്ട് എന്നെ കൊണ്ട് പിന്നെ കരമടപ്പിക്കാൻ തുടങ്ങി, ടാക്സ്, മുനിസിപ്പൽ ടാക്സ്. അപ്പോൾ 2002 മുതൽ മുനിസിപ്പാലിറ്റിക്ക് ടാക്സ് കൊടുത്ത, ഇപ്പോൾ കോടികൾ കൊടുത്ത റെസീറ്റുകൾ ഞങ്ങളുടെ ഫയലിലുണ്ടല്ലോ. ഞങ്ങൾക്ക് വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ലല്ലോ. ഒരു നമ്പറിടാതെ ഒരു കോഴിക്കൂട് പോലും വെക്കുന്ന ആളല്ല ഞാൻ. ഏറ്റവും ഒടുവിൽ ഇന്ന് കുമ്മനം രാജശേഖരൻ ഉന്നയിച്ച ഒരു ആരോപണത്തിന് കൂടി താങ്കൾ മറുപടി പറയേണ്ടതുണ്ട്. മാത്തൂർ ദേവസ്വത്തിൻ്റെ കീഴിലുണ്ടായിരുന്ന 40 ഏക്കർ സ്ഥലം താങ്കൾ കയ്യേറിയെന്നും കോടതി ഉത്തരവുണ്ടായിട്ടും അത് വിട്ടുകൊടുത്തില്ല എന്നുമാണ് ആരോപണം. ഇല്ല, എനിക്ക് മാത്തൂർ ദേവസ്വം എന്താണെന്ന് അറിയത്തില്ല. മാത്തൂർ ദേവസ്വത്തിൻ്റെ ഒന്നും ഞാൻ വസ്തു വാങ്ങിച്ചിട്ടില്ല. എനിക്ക് ഒരു 40-50 വർഷത്തെ ഓർമ്മയിൽ കൃഷി ചെയ്തുകൊണ്ടിരുന്ന ഒരുത്തന് കെ.സി. ഫ്രാൻസിസ്, അദ്ദേഹത്തിന് അത് ഒരു കോൺഗ്രസ് നേതാവായിരുന്നു, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരുടെയും കയ്യിൽ നിന്ന് അവർ വിൽക്കാൻ പോയപ്പോൾ ഞങ്ങൾ കുറച്ച് ഭൂമി വാങ്ങിച്ചിട്ടുണ്ട്. അതിനിപ്പോൾ എന്തോ അത് പണ്ടങ്ങാണ്ട് ഇവർക്ക് ഏണ്ട അതിൽ ഇച്ചിരി അവകാശം ഉണ്ടായിരുന്നെന്നും പറഞ്ഞൊക്കെ എന്തോ ഒരു ഒരു കേസ് വന്നിട്ടുണ്ട്. അത് കോടതിയുടെ കൈയിരിക്കുന്നതായതുകൊണ്ട് ഞാൻ കൂടുതൽ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അത് മറുപടി പറയേണ്ട കാര്യവും എനിക്കില്ല. കാരണം ഞാൻ ഒറ്റയ്ക്കല്ല വാങ്ങിച്ചിരിക്കുന്നത്, ഒത്തിരി പേര് വാങ്ങിച്ചിട്ടുണ്ട്. എന്തായാലും ഞാൻ ആദ്യം ചോദിച്ച പോലെ ഇപ്പോൾ ഈ ആരോപണങ്ങളെല്ലാം കൂടി താങ്കൾക്ക് നേരെ വരുന്നതിൻ്റെ പിന്നിൽ താങ്കളുടെ പാർട്ടിയിലെ തന്നെ ഒരു വിഭാഗത്തിൻ്റെ നീക്കമാണോ സംശയിക്കേണ്ടത്, അതോ പുറത്ത് ആരെങ്കിലും താങ്കൾക്കെതിരെ ഗൂഢാലോചന നടത്തുന്നുണ്ടോ? എൻ്റെ പാർട്ടിയിൽ ഗൂഢാലോചന നടത്തുന്ന ആളുകളൊന്നുമില്ല, അങ്ങനെ ഉണ്ടാകത്തുമില്ല. എല്ലാവരുമായിട്ടും ഞാൻ സ്നേഹത്തിലാണ്. ഇറങ്ങിപ്പോയ AK ശശീന്ദ്രനുമായിട്ടും എല്ലാവരുമായിട്ടും ഞാൻ സ്നേഹത്തിൽ. ഞാൻ ഒരു മനുഷ്യനോടും ഇന്നുവരെ പിണങ്ങിയിട്ടില്ല. ഒരു വൈരാഗ്യം വരേണ്ട കാര്യമില്ല.
ഒരു പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ മരണത്തെ സംബന്ധിച്ച് ആ പാർട്ടിയിലുള്ള ആളുകൾക്കെതിരെ തന്നെ ഒരു അന്വേഷണം ഉണ്ടാവുന്നത് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ കാണാത്തൊരു കാര്യമാണ്. അതിപ്പോൾ ഒഴിവർ വിജയന്റെ കാര്യത്തിൽ അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഒരു വശത്ത് നിൽക്കുന്നത് താങ്കളാണെന്ന് പാർട്ടിയിലെങ്കിലും ഒരു വിഭാഗം ശക്തമായി വിശ്വസിക്കുന്നുണ്ട്. അതങ്ങനെയല്ല എന്ന് എങ്ങനെയാണ് താങ്കൾക്ക് പറയാൻ കഴിയുക? അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ അപമാനിക്കുന്ന ഒരു കാര്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഞാൻ ആ ഒത്തിരി നാൾ കൂടിയിരുന്ന് ആ മനുഷ്യൻ ആശുപത്രിയിലാണെന്ന് പറഞ്ഞപ്പം വിളിച്ചു. കാരിത്താസ് ഹോസ്പിറ്റലായിരുന്നു. അപ്പം പറഞ്ഞു, സാറേ കാലിലൊരു ചെറിയ പൊട്ടലുണ്ട്, അതങ്ങോട്ട് കരിയുന്നില്ല. ഞാൻ പറഞ്ഞു, ഷുഗറുണ്ടോ? അയ്യോ, ഷുഗറുണ്ടോന്നോ? ഹൈ ഷുഗറല്ലേ. അത് കഴിഞ്ഞ് പിന്നെ അറിഞ്ഞു ഇദ്ദേഹം ആസ്റ്റർ മെഡിസിറ്റിയിൽ അഡ്മിറ്റായ. ഞാനവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തെ ഐ സി യു ഇല്ല. ഞാൻ അവിടെ ചെന്നു കണ്ടു, എന്നെ കണ്ണെണ്ണ ചിരിച്ചു. വർത്തമാനം പറയാൻ തുടങ്ങിയപ്പം എൻ്റെ കൂടെ ഉള്ളയാൾ വിലക്കി, അധികം സംസാരിക്കേണ്ടെന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്? ആ, ഞാൻ ചോദിച്ചു, ബുദ്ധിമുട്ട് വരുന്നുണ്ട്, ശ്വാസം അങ്ങോട്ട് എടുക്കാൻ വയ്യ. അത് കഴിഞ്ഞ് പുറത്തിറങ്ങി വന്ന് ഞാൻ ആ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ, ഞാൻ പാർട്ടിയുടെ മന്ത്രിയാണ്, എന്താ എൻ്റെ കണ്ടീഷൻ? വേറെ സാറേ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്താ പ്രശ്നം? അത് ലിവർ 98% വർക്ക് ചെയ്യുന്നില്ല. അതെന്താ? ലിവർ സിറോസിസാണ്. ഞാൻ പറഞ്ഞു, ഡോക്ടർ എന്താ ഡോക്ടറെ പറയുന്നേ, ജീവിതത്തിൽ ആ മനുഷ്യൻ ഒരു ഗ്ലാസ് ബിയർ കുടിച്ചിട്ടില്ല. സാറേ, ബിയറും കള്ളും ഉപയോഗിച്ചിട്ട് സിറോസിസ് വരികയാണെങ്കിൽ ആ ആളൊന്ന് കുടി നിർത്തി തന്നാൽ മതി, കുറേ കാലം ജീവിപ്പിക്കാൻ ഞങ്ങൾക്കറിയാം. ഇത് പിന്നെ ഇതുണ്ടായത് ഹൈ ഷുഗർ ഹെഡിറ്ററി ആയിട്ട് കിട്ടിയ ഹൈ ഷുഗറിൽ നിന്ന്. ഇത് ഇതിന് മരുന്നില്ല സാറേ, മരണത്തിൻ്റെ. അപ്പൊ ഞാൻ പിന്നീട് മനസ്സിലാക്കി, ദേഹത്തോട്ട് 4-5 വർഷം മുമ്പ് തന്നെ അമൃത ഹോസ്പിറ്റലുകാർ ലിവർ മാറ്റിവെക്കണമെന്ന് പറഞ്ഞതാ. ഞാൻ കണ്ടീഷൻ പറയാം, ദേഹത്തിൻ്റെ കിഡ്നി ആ സമയത്ത് പറഞ്ഞു, സാറേ ഇപ്പം ഡയാലിസിസ് നടന്നുകൊണ്ടിരിക്കുക. ആ മെഷീൻ കണ്ടു, അത് പുള്ളിയെ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ ചോദിച്ചു, പിന്നെ എന്തുകൊണ്ട്? പിന്നെ ഹാർട്ടിൻ്റെ ഒരു ബ്ലോക്കുണ്ട്, അപ്പോൾ അത് സ്റ്റെൻഡ് ഇടാൻ നിവൃത്തിയില്ല. അദ്ദേഹത്തിൻ്റെ രക്തത്തിൽ പ്ലാസ്മ കുറവാണ്. സാറില്ലേ ആ മഞ്ഞ ബാക്കറ്റ് കണ്ടോ? അതിൽ നിന്ന് അത് കയറിക്കൊണ്ടിരിക്കുക ശരീരത്തോട്ട്. ഈ ഒരു കണ്ടീഷനിൽ കിടന്ന ഒരാൾ 5-6 മാസത്തിന് മുമ്പ് ഒരാൾ ഫോൺ ചെയ്ത് ഏതാണ്ട് പറഞ്ഞതിൻ്റെ പേരിലാണെന്നും പറഞ്ഞ് ബഹളം വെക്കുകയും ചാനലുകാരെ എഴുതി കാണിക്കുകയും ചെയ്തപ്പം ഞങ്ങളുടെ ഗവൺമെന്റിന് ഒന്നും സുതാര്യ ഗവൺമെന്റ് ആയതുകൊണ്ട് ഗവൺമെന്റ് അന്വേഷണം പ്രഖ്യാപിച്ചു. താങ്കൾ പറയുന്ന അദ്ദേഹത്തിന് ഗുരുതരമായ രോഗമുണ്ടായിരുന്നു, സ്വാഭാവിക മരണമാണ് എന്നാണ്. ആരെങ്കിലും ഫോൺ ചെയ്തതിന്റെ പേരിലാണ് അദ്ദേഹം മരിച്ചതെന്നും കേസുമില്ല, അങ്ങനെ വാദിക്കുന്നുമില്ല. പക്ഷേ താങ്കൾ തന്നെ ആദ്യം സൂചിപ്പിച്ചു അദ്ദേഹത്തിന്റെ കുടുംബത്തെ അപമാനിക്കുന്നത് പോലെയാണ് ഇത് എന്ന്. പിന്നെ പക്ഷേ ആരാണ് ആ കുടുംബത്തെ ആദ്യം അപമാനിച്ചത്? സ്പീക്കർ മയൂരി എന്ന് പറയുന്ന ആൾ വളരെ മോശമായ ഭാഷ ഉപയോഗിച്ച് അവരുടെ കുടുംബത്തെ ആക്ഷേപിച്ചു എന്നത് എല്ലാവരും കേട്ടതാണ്. അതൊക്കെ ടേപ്പ് ചെയ്ത് ആരുടെയിലൊക്കെ ഉണ്ടെന്ന് പറയുന്നു. ടെക്നോളജി ഇത്രയും വളർന്ന കാലമല്ലേ, അദ്ദേഹത്തിൻ്റെ തന്നെ ശബ്ദമാണോ എന്ന് ചെക്ക് ചെയ്യാനുള്ള സംവിധാനം പോലീസിൻ്റെ ഉണ്ട്. അതുകൊണ്ട് ഒരു മന്ത്രി എന്നുള്ള നിലയിൽ അന്വേഷണത്തിയിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയാം. പക്ഷേ സാങ്കേതികമായിട്ട് താങ്കൾക്കത് പറയാം, പക്ഷേ സുൾഫിക്കർ മയൂരി വളരെ മോശമായി സംസാരിച്ചത് എങ്ങനെയെന്ന് ഇവിടുത്തെ ജനങ്ങൾ തന്നെ കേട്ടതാണ്. പോലീസ് അത് അന്വേഷിക്കുന്നുമുണ്ട്. പക്ഷേ ഈ സുൾഫിക്കർ മയൂരിക്ക് ഒരു പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റിനോട് അങ്ങനെ പറയണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു ബലം വേണം. ആ ബലം തോമസ് ചാണ്ടിയാണ്. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അടുത്ത് പാലുകാച്ചലിന് ചെന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞില്ല, കണ്ടില്ല, മെണ്ടിയില്ല എന്നുള്ളതിന് പിന്നെ ബലത്തിലാണോ പറഞ്ഞത്? എന്താ, അല്ല, എന്തൊരബദ്ധമായി ഈ ആളുകൾ പറയുന്നത്? താങ്കൾ മന്ത്രിയാവുന്നത് താമസിപ്പിക്കാൻ പുഴുവർ വിജയൻ ശ്രമിച്ചു എന്ന് താങ്കൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അർത്ഥം പാർട്ടിയിൽ രണ്ട് വിഭാഗങ്ങൾ ഉണ്ടായിരുന്നു, താങ്കളൊക്കെ ഒപ്പം ആയിരുന്നില്ല ഉഴുവർ വിജയനാണ്, അതുകൊണ്ടാണ് ഈ സംശയം ഉണ്ടാവുന്നത്. തെറ്റാ, താമസിപ്പിക്കാനായിട്ട് പുള്ളി അങ്ങനെ താമസിപ്പിക്കാൻ ശ്രമിച്ചതല്ല. താങ്കൾ പറഞ്ഞതാണ് താമസിപ്പിക്കാൻ അദ്ദേഹം ശ്രമിച്ചു, പിണറായി വിജയനാണ് താങ്കളെ പെട്ടെന്ന് സംഭവിച്ചത്. എനിക്ക് അതുപോലെ പറയാൻ പാടില്ലേ? പറഞ്ഞോളൂ. ഞാൻ പറഞ്ഞത് സംഭവിച്ച ഒരു കാര്യം, അതായത് ഞങ്ങളുടെ പാർട്ടി കൂടി തീരുമാനിക്കുന്നു തോമസ് ചാണ്ടിയെ പെട്ടെന്ന് മന്ത്രിയാക്കണം. ഈ ലെറ്ററുണ്ട്, പിണറായി വിജയന് കൊടുക്കുന്നു. അതിനുശേഷം ചാനലിൽ അവർ പറഞ്ഞു, ഞങ്ങൾ വീട്ടമ്മ എന്ന് പറഞ്ഞത് തെറ്റായിപ്പോയി, അത് ഞങ്ങളുടെ ഒരു സ്റ്റാഫ് തന്നെ. ചിലപ്പോൾ എനിക്ക് വീട്ടമ്മ എന്ന് പറയുമ്പം കല്യാണം കഴിച്ചതായിരിക്കുമല്ലോ, ഇത് വീട്ടമ്മ എന്ന് പറയുമ്പം കല്യാണം കഴിക്കാത്ത ആളിൻ്റെ പേരിലായിരിക്കും അലിഗേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ അത് വാർത്ത വന്നപ്പോൾ ഈ ഒന്ന് രണ്ടാമതൊന്ന് ചിന്തിച്ചിട്ട് പോരെ, അതായത് പുതിയ മാറ്റത്തിൻ്റെ പുതിയ ചാനൽ വാർത്തയുടെ വെളിച്ചത്തിൽ
നമുക്കൊന്നുകൂടെ ചിന്തിച്ചിട്ട് പോരെ എന്ന് ഒരു ചോദിച്ചത് ഒരു ന്യായമായ ചോദ്യമായിരുന്നു. പക്ഷേ എൽ ഡി എഫിന് അത് എന്തോ വേണ്ട സ്വീകാര്യമല്ലായിരുന്നു. അതുകൊണ്ടാണ് പ്രവർത്തിച്ച ഇടപെട്ടത് നമുക്കത് ഉടനെ തന്നെ നീട്ടിക്കൊണ്ട് പോകണ്ട നടത്തണമെന്ന് പറഞ്ഞത്. കുറ്റവിമുക്തനായി എ കെ ശശീന്ദ്രൻ തിരിച്ചു വന്നാൽ മന്ത്രിസ്ഥാനം തിരിച്ചു നൽകാം എന്നൊരു ധാരണ ഉഴവൂർ വിജയൻ ഉണ്ടാക്കിയിരുന്നു. ആ ധാരണ ഉണ്ടാവാതിരിക്കാൻ, അത് പാലിക്കപ്പെടാതിരിക്കാൻ നിങ്ങൾ ഉഴവൂർ വിജയനെതിരെ പ്രവർത്തിച്ചു എന്ന് പാർട്ടിയിൽ ഒരു വിഭാഗം ശക്തമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. നിഷേധിക്കാൻ കഴിയുമോ? അല്ല, ഉഴവൂർ പിന്നെ എ കെ ശശീന്ദ്രൻ കുറ്റവിമുക്തനായി തിരിച്ചു വന്നാൽ അപ്പോൾ ഞാൻ മാറിക്കൊടുക്കുമെന്ന് ഞാൻ ചാനലിനോടാ പറഞ്ഞേ. അതിനുവേണ്ടി ഉഴവൂരൊന്നും വർക്ക് ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്ന് പറഞ്ഞതാണ്. കാരണം എനിക്ക് അങ്ങനെ ഇട്ടേച്ച് പോരാവുന്ന ഒരു സാഹചര്യമല്ലായിരുന്നു കോയിറ്റിലെ. അപ്പോൾ ഈ ഉഴവൂർ വിജയനെതിരായുള്ള നീക്കങ്ങളിൽ താങ്കൾക്ക് ഒരു പങ്കും ഇല്ലെങ്കിൽ കൂടി താങ്കൾ ഈ മന്ത്രിസ്ഥാനത്ത് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന താങ്കളുടെ സ്വന്തം സുഹൃത്തുക്കളുണ്ടല്ലോ, ഇപ്പോൾ ഈ സുൽഫിഖർ മയൂരിയോ മാനസി കാപ്പനോ, അവരാരെങ്കിലും ഉഴവൂർ വിജയനെതിരെ പ്രവർത്തിച്ചു എന്നുള്ള അറിവ് താങ്കൾ കേട്ടിട്ടുണ്ടോ? ഉഴവൂർ വിജയനെതിരെ എന്ത് പ്രവർത്തിക്കാനാണ്? അദ്ദേഹം ഞങ്ങളുടെ പ്രസിഡന്റല്ലേ. ഭാര്യയും പെൺമക്കളെയും ഉൾപ്പെടെ വളരെ മോശമായ ഭാഷയിൽ അസഭ്യം പറഞ്ഞ് ആ ഫോൺ കോൾ അദ്ദേഹത്തിന് മാനസികമായി വലിയൊരു തളർച്ചയിലേക്ക് നയിച്ചു എന്നത് നിഷേധിക്കാനാവില്ല. അപ്പോൾ ഈ സംഭവം ഉണ്ടായതിനു ശേഷം ആ കുടുംബാംഗങ്ങളുമായിട്ട് താങ്കൾ സംസാരിച്ചു? കാരണം താങ്കളുടെ പേരും കൂടെ ഇതിലേക്ക് വലിച്ചഴിക്കപ്പെടുന്നുണ്ടല്ലോ. എൻ്റെ പേര് എന്തിനാണ് വലിച്ചഴിക്കപ്പെടുന്നത്? ഞാൻ ഈ സംഭാഷണം കേട്ടില്ല, കുടുംബാംഗങ്ങളെ കണ്ടില്ല. മരിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ ആശുപത്രിയിൽ ചെന്നപ്പോഴാണ് ഭാര്യയും കുഞ്ഞുങ്ങളെയും കാണുന്നത്. ഞാൻ അതിനു മുമ്പ് അവരെ കണ്ടിട്ടില്ല, എനിക്കറിയത്തില്ല, എത്ര മക്കളുണ്ടെന്ന് പോലും അറിയത്തില്ല, ചോദിച്ചിട്ടില്ല. പക്ഷേ താങ്കൾക്ക് അതിനൊരു ധാർമ്മികമായ ഒരു കടമയില്ലേ? കാരണം ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ചും. ഏത് പ്രശ്നം? എന്റെ പേർക്കൊന്നും ആരോപണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ. പക്ഷെ വെല്ലുവിളിച്ചിട്ട് ഇപ്പൊ ആർക്കും അനക്കമില്ലല്ലോ, പ്രതിപക്ഷത്തിന് ഉൾപ്പെടെ. ഞാൻ വെല്ലുവിളിച്ചില്ലേ, ഒന്ന് വന്നൊന്ന് നോക്ക്, എന്നിട്ടൊന്ന് ചൂണ്ടിക്കാണിച്ചതാ. ഇപ്പൊ ആർക്കും ആരെക്കുറിച്ചും എന്തും പ്രചരിപ്പിക്കാവുന്ന ഒരു മേഖലയാണ് ഇപ്പൊ വന്നു വന്ന്. ബുദ്ധിമുട്ടൊന്നും തോന്നരുത് ഈ ദൃശ്യ മാധ്യമം. താങ്കളുടെ ഭാഗത്തുനിന്ന് പ്രതികാര നടപടികൾ ഒന്നും തന്നെ ഇല്ലെങ്കിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ എൻ വൈ സിയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മുജീബുർ റഹ്മാൻ എങ്ങനെയാണ് പുറത്തായത്? പുറത്തായോ? പുറത്തായി. ഞാൻ അറിഞ്ഞില്ല. ഇപ്പം താങ്കൾ എന്തായാലും അറിഞ്ഞു, എങ്ങനെ പുറത്തായി? അല്ല, ഇപ്പം അറിഞ്ഞു, ഇപ്പം താങ്കൾ പറഞ്ഞറിഞ്ഞു. ഒരു പക്ഷേ അതിന് കാരണമുണ്ടായിരിക്കും. എന്താണ് അതിൻ്റെ കാരണം? ഞാൻ ചോദിക്കട്ടെ. എൻ്റെ പാർട്ടിയുടെ യുവജന പ്രസ്ഥാനത്തിൻ്റെ പ്രസിഡന്റ് ആദ്യത്തെ ദിവസം വളരെ നന്നായി എനിക്ക് അനുകൂലമായി ചാനലിൽ സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഷ മാറി. അതിനെന്തെങ്കിലും കാരണം കാണുമായിരിക്കും, എനിക്കറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് അതിപ്പം പുറത്തായത് കേന്ദ്രത്തിൽ നിന്നുള്ള തീരുമാനമായിരിക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിലപാട് മാറി അല്ലെങ്കിൽ ഭാഷ മാറി എന്നതുകൊണ്ട് സ്ഥാനം നഷ്ടപ്പെട്ട? അല്ല, അപ്പോൾ എനിക്ക് തോന്നി അപ്പോൾ അതിനെന്തെങ്കിലും കാരണം കാണുമല്ലോ ഭാഷ മാറിയത്. അപ്പോൾ അവർ കണ്ടുപിടിച്ചിട്ടുണ്ടാവുമെന്നാണോ? ആയിരിക്കും. താങ്കൾക്കറിയാവുന്നല്ലോ എ കെ ശശീന്ദ്രൻ രാജിവെച്ചത് വലിയൊരു കുറ്റം ചെയ്തിട്ടൊന്നുമല്ല, ധാർമ്മികതയുടെ പേരിലാണ്, മന്ത്രിസഭയുടെ പ്രതിച്ഛായ കൂടി രക്ഷിക്കാൻ വേണ്ടിയാണ്. അത് വെച്ച് നോക്കുവാണെങ്കിൽ ആരോപണങ്ങൾ താങ്കൾക്കെതിരെ വന്നിരിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ താങ്കൾ രാജിവെക്കേണ്ടതാണ്. അല്ല, എനിക്കെതിരെ ആരോപണം ഇല്ലല്ലോ. എനിക്കെതിരെ ആരോപണം പറയേണ്ടത് ഈ റവന്യൂ വകുപ്പോ അല്ലെങ്കിൽ ഈ രാജ്യത്തെ അതുമായിട്ട് ബന്ധപ്പെട്ട വകുപ്പുകളോ ഉദ്യോഗസ്ഥന്മാരാണല്ലോ. എൻ്റെ സ്ഥാപനം അവിടെ നടക്കുന്നതുകൊണ്ട് 240 പേർക്ക് ജോലിയുണ്ട്. ലാഭത്തിലായിട്ടില്ലെങ്കിലും കൃത്യമായി ശമ്പളം കൊടുക്കുന്നുണ്ട്, ബോണസ് കൊടുക്കുന്നുണ്ട്. 70 ലക്ഷം രൂപ ഒരാണ്ടിൽ, 70 കോടിക്കും ഇടയ്ക്കുള്ള രൂപ ഒരാണ്ടിൽ കേരള ഗവൺമെൻറ്റിന് ടാക്സ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലും പ്രൊട്ടക്ട്, ടാക്സ് മാത്രം വാങ്ങിച്ചാൽ മതിയോ? അപ്പം സർക്കാരിന് ഒരു കടമയുണ്ടെന്നാണ്? കടമയുണ്ട്. ഞങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ ഞങ്ങളെ സഹായിക്കേണ്ട ഒരു ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. താങ്കൾ ഇപ്പോൾ സർക്കാരിന്റെ ഭാഗമാണ്, താങ്കൾ ഇപ്പോഴും സംസാരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, അല്ല, ഈ സർക്കാരിന്റെ ഭാഗം ഏത് സമയത്ത് പി കെ ശശീന്ദ്രൻ തിരിച്ചു വരികയാണ്, ഞാൻ അങ്ങ് ഇറങ്ങി പോവുകയാണെങ്കിൽ അന്നൊരു സർക്കാരിന്റെ ഭാഗമാണ്. അത്രയും കാലം എന്റെ പിള്ളേരും ആഹാരം കഴിക്കണ്ടേ? പണം ഉണ്ടാക്കുന്നത് തെറ്റല്ല, വ്യവസായം നടത്തുന്നത് തെറ്റല്ല, ആളുകൾക്ക് ജോലി കൊടുക്കുന്ന ഒരു നല്ല കാര്യവുമാണ്. പക്ഷേ താങ്കൾ സംസാരിക്കുമ്പോഴൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ അതിനുള്ള ചെലവും കൂടെ ഞാൻ വേണമെങ്കിൽ അങ്ങ് സർക്കാരിന് കൊടുത്തേക്കാം എന്നൊക്കെ പറയും. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾക്ക് ഇല്ല എന്ന് പറഞ്ഞ അഹങ്കാരത്തിൻ്റെ ഭാഗമല്ലേ? ഏതെങ്കിലും ഒരു പിന്നെ ഏജൻസി ഇവിടെ വന്ന് എനിക്കെതിരെ ഈ ആരോപണം ശരിയാണോ ഇല്ലയോ എന്നൊന്ന് അന്വേഷിക്കട്ടെ. ഒരു വ്യക്തിക്ക് അന്വേഷിക്കാൻ വരേണ്ട ഉത്തരവാദിത്വം ഒന്നും അവർക്കില്ല.
അതുകൊണ്ട് അതിനുള്ള ചെലവ് ഞങ്ങൾ കമ്പനി തന്നെ വഹിച്ചോളൂ. മാധ്യമങ്ങളിൽ നിന്ന് താങ്കൾക്ക് ചില തലവേദനകൾ ഉണ്ടായതുകൊണ്ട് മാധ്യമങ്ങൾക്കെതിരെ ഒരു നീക്കം നടത്താനും അത് ഏതറ്റം വരെയും കൊണ്ടുപോകാനാണോ താങ്കളുടെ ഉദ്ദേശം? നീതിയല്ലാതെ ഞാൻ ഒരു തെറ്റ് ചെയ്യാതെ എന്നെ ഉപദ്രവിച്ച എന്ന് പറഞ്ഞാൽ ദിവസങ്ങളോളം പരമ്പരയായിട്ട് തന്നെ ഇട്ട് 1% ശരിയല്ലാത്തൊരു കാര്യം ആളുകളുടെ ഇടയിൽ തെറ്റിദ്ധാരണ സൃഷ്ടിച്ച് എന്നെ അപമാനിച്ച ചാനലുകളെ എന്നല്ല ആരായാലും അവർക്കെതിരെ ഏതറ്റം വരെയും പോകും. പണമുള്ളത് കൊണ്ടാണോ താങ്കൾ ഇത് പറയുന്നത്? അല്ല, എനിക്ക് ധൈര്യമുണ്ട്. 1 രൂപയുടെ വ്യത്യാസം വരത്തില്ല. എൻ്റെ ഓഡിറ്റർ അത്ര സമർത്ഥനാ, കൃത്യമായിട്ട് തന്നെ എല്ലാം കൊടു ചെയ്യേണ്ട കാര്യങ്ങൾ ശരിയായതുകൊണ്ടല്ല, ഓഡിറ്റർ സമർത്ഥനായതുകൊണ്ടാണ്. അല്ല, ഞാൻ ചോദിക്കട്ടെ, എനിക്കിരുന്ന് എൻ്റെ കണക്കല്ല എന്ന് എഴുതിക്കൊണ്ടിരിക്കാൻ നോക്കും. അപ്പോൾ തെറ്റും ശരിയും ഏത് ഭാഗത്താണെന്ന് തെളിഞ്ഞു വരട്ടെ, കാത്തിരിക്കാം. താങ്ക് യു.